ടാക്കിൾ ടിപ്സിൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ നമ്മുടെ കേരളത്തിലെ ഒരു ഇതെല്ലാ ഷോറുകളിലും മാത്രമല്ല കടലിലും നന്നായിട്ട്, അതായത് ഷോറിനോട് ചേർന്നിട്ട് നമുക്ക് നന്നായിട്ട് സ്ക്വിഡ് നമുക്ക് അടിക്കുന്നുണ്ട്. നമ്മളിപ്പോൾ ലാസ്റ്റ് നമ്മളൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മൾ എന്താ പറയുക, മറ്റുള്ള മീനുകളെ പിടിക്കാൻ വേണ്ടി കടലിൽ പോയിട്ട് നമുക്ക് നല്ല സ്ക്വിഡ് ഉണ്ടായിരുന്നു. പക്ഷെ അന്ന് നമ്മൾ ജിഗിലാണ് നമ്മൾ എന്തായാലും മീൻ പിടിച്ചിട്ടുള്ളത്. അപ്പോൾ നമുക്ക് യമാഷിറ്റയുടെ നമ്മൾ ഓൾറെഡി ഒരിക്കൽ പരിചയപ്പെടുത്തിയിട്ടുള്ള ഒരു പ്രൊഡക്റ്റാണിത്. യമാഷിറ്റയുടെ ടോട്ടോ ഷൂട്ട് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പ്രൊഡക്റ്റ്, ഒരു സ്ക്വിഡിന് ഉപയോഗിക്കുന്ന ഒരു ലൂറ് നമ്മളെ കയ്യിലുണ്ട്. ഇതിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ നമുക്ക് ഗ്ലോബലിൽ നമ്മുടെ എസ്പെഷ്യലി സ്ക്വിഡിൻ്റെ ജിഗുകൾ വരുമ്പോൾ ഏറ്റവും ഫേമസ് ആയിട്ടുള്ള ഒരു ബ്രാൻഡാണ് ജപ്പാൻ്റെ യമാഷിറ്റ എന്ന് പറഞ്ഞിട്ടുള്ള ബ്രാൻഡ്. ആ യമാഷിറ്റയുടെ ടോട്ടോ ഷൂട്ട് എന്ന് പറഞ്ഞാൽ പ്രത്യേകിച്ചും, കാരണം ഇതിന്റെ പ്രത്യേകത നമുക്ക് വെയ്റ്റ്ലെസ് ആയിട്ടുള്ള ഒരു മോഡൽ, നമുക്ക് ഏകദേശം 4 ഡിഫറെന്റ് ആയിട്ടുള്ള കളറിലാണ് ഈ ഒരു യമാഷിറ്റ വരുന്നത്. ഇതൊരു ഫ്ലോട്ടിംഗ് ആയിട്ടുള്ള വെയ്റ്റ്ലെസ് ആയിട്ടുള്ള ഒരു മോഡലാണ് ഈ യമാഷിറ്റയുടെ ഈ ഒരു സ്കിഡ് ലോറി. ഇതിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമുക്ക് എത്ര ഡീപ്പിൽ മീൻ അടിക്കുന്നുണ്ടെങ്കിലും നമുക്ക് യമാഷിറ്റയുടെ ടോട്ടോ ഷൂട്ട് റിഗ് എന്ന് പറഞ്ഞ ടൈപ്പിൽ നമുക്ക് റിഗ് ചെയ്ത് നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ നമ്മൾ ബോട്ടത്തിൽ നമ്മളൊരു വെയിറ്റ് ആഡ് ചെയ്ത് നമുക്ക് വേണ്ട വെയിറ്റ് ആഡ് ചെയ്തിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. അതുമാത്രമല്ല നമ്മുടെ യമാഷിറ്റയുടെ മറ്റൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഈ ഒരു ലൂർ ഉപയോഗിക്കുമ്പോൾ ഇതിൻ്റെ ഡൗൺ ഫാളിംഗ് ആക്ഷനിലാണ് നമുക്ക് ഏറ്റവും കൂടുതലായിട്ട് സ്കിഡ് കിട്ടല്. പിന്നെ ഇതിൻ്റെ കളർ വളരെ നാച്ചുറൽ ഗ്ലോ ആയിട്ടുള്ള അൺബിലീവബിൾ ആയിട്ടുള്ള ഗ്ലോ കളറിലാണ്. കാരണം യമാഷിറ്റയുടെ ജപ്പാനീസ് പാറ്റന്റഡ് ടെക്നോളജി ഉപയോഗിച്ചുണ്ടാക്കുന്നതാണ്. നമുക്ക് സാധാരണ സ്കിഡ് ലൂറുകൾ വെയിറ്റ് ആയിട്ട് വരാറുണ്ട്. ഇപ്പം നമ്മളിപ്പോൾ നോക്കുമ്പോൾ നിങ്ങൾക്ക് യമാഷിറ്റയുടെ തന്നെ വേറെ ലൂറുകൾ നിങ്ങൾക്ക് കാണാൻ പറ്റും. യമാഷിറ്റയുടെ തന്നെ വേറെ ലൂറുകൾ, ഇത് യമാഷിറ്റയുടെ വേറെ ലൂറാണ്, സ്കിഡ് ലൂറാണ്. ഇത് വെയിറ്റഡ് ആണ് വരുന്നത്. ഇങ്ങനെയുള്ള വെയിറ്റഡ് ആയിട്ട് വരുമ്പോഴുള്ള പ്രശ്നം എന്ന് പറഞ്ഞാൽ നമുക്ക് ഒരുപാട് ലൂറുകൾ വാങ്ങിക്കേണ്ടി വരും നമ്മുടെ ഫിഷിങ്ങിനനുസരിച്ച്. പക്ഷെ നമ്മുടെ യമാഷിറ്റയുടെ ടോട്ടോ ഷൂട്ടിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമുക്ക് ഒരു ലൂറിൽ തന്നെ നമുക്ക് വേണ്ട വെയിറ്റിൽ നമുക്ക് ആ വെയിറ്റ് മാത്രം, അടിയിൽ സിങ്കിങ്ങുള്ള വെയിറ്റ് മാത്രം മാറ്റി നമുക്ക് ഉപയോഗിക്കാം. ഡൗൺ ഫാളിംഗ് ആക്ഷനിലാണ് നമുക്ക് ഏറ്റവും കൂടുതലായിട്ട് സ്കിഡ് കിട്ടുന്നത്. അതുപോലെ തന്നെ അൺബിലീവബിൾ നാച്ചുറൽ ഗ്ലോ കളർ കാരണം നമുക്ക് അത്യാവശ്യം ഡീപ്പിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് സ്ക്വിഡ് വളരെ അട്രാക്ട് ചെയ്ത് മീൻ കിട്ടും. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണിക്കാൻ പോകുന്നത് അതിൻ്റെ ടോട്ടോ സ്യൂട്ട് നമുക്ക് എങ്ങനെ റിഗ് ചെയ്യാം. യമാഷിറ്റയുടെ നമ്മുടെ ടോട്ടോ സ്യൂട്ട് റിഗ് നമ്മൾ ചെയ്യുന്നത്, അതായത് നമ്മൾ ഏകദേശം ഒരു 1.5 മീറ്റർ ലീഡർ ലൈൻ. ഇപ്പം ഞാൻ ഉപയോഗിച്ചിട്ടുള്ളത് നമ്മുടെ സൺലൈൻ്റെ 16 LBയുടെ ഫ്ലൂറോ കാർബൺ ലൈനാണ്, 16 LBയുടെ. അപ്പോൾ ഏകദേശം ഒരു 1.5 മീറ്റർ അല്ലെങ്കിൽ 1.25 മീറ്റർ ലൈൻ എടുക്കുക. എന്നിട്ട് നമ്മൾ ഫസ്റ്റ് എന്ത് ചെയ്യുക, ഇത് നമ്മൾ ഉപയോഗിച്ച് T-നോട്ടാണ്. അപ്പോൾ T-നോട്ട് എങ്ങനെ കെട്ടുന്നതൊക്കെ നമ്മൾ വളരെ കറക്റ്റായിട്ട് നമ്മുടെ വീഡിയോസിൽ ഓൾറെഡി ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ഞാൻ വീണ്ടും T-നോട്ട് പറയുന്നത് ഏകദേശം ഒരു 5 മിനിറ്റോളം അതിന് പോകും. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യാം, ഏകദേശം ഒരു 30 to 40 സെൻറ്റിമീറ്റർ നമ്മൾ ഡിസ്റ്റൻസ് വെച്ചിട്ട് നമ്മൾ ആദ്യം എന്ത് ചെയ്യുക, സിംഗർ കെട്ട്. അപ്പോൾ ഞാനിപ്പോൾ ഉപയോഗിച്ചിട്ടുള്ളത് 21 ഗ്രാമിൻ്റെ സിംഗറാണ്. അത് നിങ്ങൾക്ക് വേണമെങ്കിൽ 28, 30, 40, 5, 10 എത്ര ലെങ്ത്തിലാണ് പോകേണ്ടത്, എത്രത്തോളം കടൽ എത്രത്തോളം റഫാണ്, അതിനനുസരിച്ച് മാറ്റാൻ പറ്റും. അത് കഴിഞ്ഞ് നമ്മൾ T-നോട്ട് ഉപയോഗിച്ചിട്ട് ഏകദേശം 30-40 സെൻറ്റിമീറ്റർ കഴിഞ്ഞ് T-നോട്ട് ഉപയോഗിച്ച് നമ്മുടെ ഫസ്റ്റത്തെ നമ്മൾ എന്ത് ചെയ്യും, ടോട്ടോ ഷൂട്ട് നമ്മൾ റിഗ് ചെയ്യും. ഫസ്റ്റത്തെ ഇതേപോലെ T-നോട്ട് ഉപയോഗിച്ച് നമ്മൾ റിഗ് ചെയ്യും. പിന്നീട് എന്താണെന്ന് വെച്ചാൽ നമുക്ക് എന്താ പറയുക, ശിവലോട് കൂടി വരുന്ന സംഭവമാണ്. അപ്പോൾ നമുക്ക് എങ്ങനെ റിഗ് ചെയ്യാം, അത് കറക്റ്റായിട്ട് ഇങ്ങനെ വളരെ അടിപൊളിയായിട്ട് പോകുന്ന സംഭവമാണ്. അത് കഴിഞ്ഞിട്ട് വീണ്ടും നമ്മളൊരു 30 മീറ്റർ ഡിസ്റ്റൻസിൽ, കണ്ടില്ലേ, ഇതേപോലെ 30 മീറ്റർ ഡിസ്റ്റൻസിൽ നമ്മൾ അടുത്തത് ഏകദേശം ഒരു 25-30 മീറ്റർ ഡിസ്റ്റൻസിൽ നമ്മൾ അടുത്ത സ്ക്വിഡ് ലൂർ നമ്മൾ റിഗ് ചെയ്യും. അപ്പോൾ അങ്ങനെയാണെങ്കിൽ അതിൻ്റെ ഒരു ഗുണം എന്ന് പറഞ്ഞാൽ ഈ 2 സ്ക്വിഡ് ലൂറും കൂടി ഒരിക്കലും എന്ത് ചെയ്യില്ല, ഇങ്ങനെ ടച്ച് ചെയ്യാനുള്ളൊരു ചാൻസോ അല്ലെങ്കിൽ കുടുങ്ങാനുള്ള ചാൻസോ വളരെ കുറവായിരിക്കും. പിന്നീട് അടുത്തൊരു 25-30 സെൻറ്റിമീറ്റർ കേട്ടോ, അല്ലെങ്കിൽ സെൻറ്റിമീറ്ററാണ്. സെൻറ്റിമീറ്റർ കഴിഞ്ഞിട്ട് നമുക്ക് എന്ത് ചെയ്യാം, നമ്മുടെ ചെറിയൊരു ശിവല് ഞാൻ ഉപയോഗിച്ചിട്ടുള്ളത് നമ്മുടെ സ്ട്രോൻ്റെ 50 LB വരുന്നത്, അത് സൈസ് ടൺ, ഏറ്റവും വളരെ മൈന്യൂട്ടായിട്ടുള്ള ശിവലാണ് ഉപയോഗിച്ചിട്ടുള്ളത്. അപ്പോൾ നമ്മൾ അങ്ങനെ ഒരു ഫ്ലൂറോ കാർബൺ ഉപയോഗിച്ച് കണ്ടില്ല, നമുക്ക് ഇതേപോലെ നമുക്ക് റിഗ് ചെയ്യാം. അപ്പം ഞാനിത് ഓൾറെഡി 1-2 ഞാൻ റിഗ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമ്മുടെ നാളത്തെ ഫിഷിങ്ങിന് ആവശ്യമായിട്ട് കണ്ടില്ലേ നമ്മൾ ഇതേപോലെ. അപ്പോൾ നമുക്ക് വേണമെങ്കിൽ സിംഗർ എന്ത് ചെയ്യാം, ഏത് വെയിറ്റിലും നമുക്ക് സിംഗർ ഉപയോഗിക്കാം. നമുക്ക് ഏത് വെയിറ്റിലാണ് വേണ്ടത് അതിനനുസരിച്ച് നമുക്ക് സിംഗർ ഉപയോഗിച്ച് നമുക്ക് ചെയ്യാം. അപ്പോൾ ഇതാണ് നമ്മുടെ യമാഷിറ്റയുടെ ടോട്ടോ റിഗ് വരുന്നത്. സോ നമ്മുടെ യമാഷിറ്റയുടെ ടോട്ടോ ഷൂട്ട് ഇതാണ്. അപ്പോൾ ഇത് വെച്ചിട്ടുള്ള വീഡിയോസ് മിക്കവാറും നമ്മൾ നാളെ മറ്റന്നാളൊക്കെ ആയിട്ട് ഒരിക്കൽ കൂടി രാവിലെ നമ്മൾ ട്രൈ ചെയ്യുന്നുണ്ട്. അപ്പോൾ വീഡിയോസ് വരുന്നുണ്ടെങ്കിൽ നല്ല വീഡിയോസ് നമുക്ക്, എൻ്റെ ഒരു പ്രോബിലിറ്റി നമ്മൾ ഇന്നലെ ഏകദേശം നമ്മൾ എന്താ പറയുക, ജിഗ് ഉപയോഗിച്ചിട്ട് ഒരു മണിക്കൂറിൽ നമുക്ക് ഏകദേശം ഒരു 37 മീനാണ് കിട്ടിയിട്ടുണ്ട്. ഏകദേശം ഒരു 3-3.5 കിലോ സ്കിഡ് ഉണ്ട്, നല്ല സൈസ് സ്കിഡ് ആയിരുന്നു. അതേ സമയത്ത് നമ്മൾ ഈ ഒരു ജിഗാണ് ഉപയോഗിക്കണമെങ്കിൽ, പ്രത്യേകിച്ചും യമാഷിറ്റയുടെ ഈ ഒരു പെർട്ടിക്കുലർ ജിഗ് ആണെങ്കിൽ മിനിമം നമുക്കൊരു 3 to 4 ടൈംസ് കൂടുതൽ നമുക്ക് ബൈറ്റ് കിട്ടും. നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ
കറക്റ്റായിട്ട് കാണാം. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് ഏകദേശം 450 രൂപ വരുന്നുണ്ട്. കാരണം കുറച്ച് പ്രീമിയം ആയിട്ടുള്ള നല്ല ടെക്നോളജി ഉപയോഗിച്ചിട്ട് വരുന്നതാണ്. നല്ല അടിപൊളിയായിട്ടുള്ള റാറ്റിൽ സൗണ്ടും ഉണ്ട് കേട്ടോ ഇതിന്. നല്ല അടിപൊളിയായിട്ടുള്ള റാറ്റിൽ സൗണ്ട് കൂടി വരുന്ന ഒരു സ്കിഡാണ്. നമുക്കിത് എന്താ പറയുക, നമുക്ക് മാർക്കറ്റിൽ 100 രൂപ 150 രൂപയുടെയൊക്കെ സ്കിഡ് ലൂർ അവൈലബിൾ ആണ്. അതൊക്കെ എഫക്റ്റീവ് തന്നെയാണ്, നത്തിങ്. പക്ഷേ ഇതിൻ്റെ ഒരു പ്രത്യേകത വെച്ചാൽ നമ്മളിത് ഉപയോഗിക്കുന്ന ആ ഒരു ആക്ഷൻ നമുക്ക് ഏത് സർഫസിലും ഏത് ഡെപ്തിലും നമുക്ക് ഉപയോഗിക്കാം. പിന്നെ അതുപോലെ നമുക്ക് വെയിറ്റ് മാറ്റി ഉപയോഗിക്കാം എന്നുള്ളൊരു പ്രത്യേകത ഉണ്ട്. അപ്പോൾ എപ്പോഴും നമ്മുടെ വെയിറ്റഡ് വരുന്നതിനേക്കാളും വളരെ അഡ്വാൻറ്റേജ് ആയിട്ടുള്ള ഒരു സംഭവമാണ്. പിന്നെ ഇതിൻ്റെ ഫാളിങ് ആക്ഷൻ, അതുപോലെ തന്നെ അങ്ങനെയുള്ള കാര്യങ്ങൾ യൂട്യൂബിലൊക്കെ നോക്കിക്കഴിഞ്ഞാൽ അത് കാണാൻ പറ്റും. ഇതിൻ്റെ ഗ്ലോ കളറും കാര്യങ്ങളൊക്കെ വളരെ വ്യക്തമായിട്ട് കാണാൻ പറ്റും. സോ താങ്ക്സ് ഫോർ വാച്ചിങ് ടാക്കിൾ ടിപ്സ്.